ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എപ്പോഴും അല്ല, ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ. വാ സ്റ്റേജിലേക്ക് ഇരിക്കാം. ഞാൻ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാച്ചോ, ഈ പല്ലു കൊഴിഞ്ഞ സിംഹത്തിനെയും കൊണ്ട് എന്നാത്തിനുള്ള പുറപ്പാടാ? സമ്മാനം കൊടുക്കാവുന്ന ഏറ്റ മന്ത്രി വരില്ല, അതുകൊണ്ട് ബെസ്റ്റ്. ഒരു ശത്രുവിന് മറ്റൊരു ശത്രു സമ്മാനം കൊടുക്കാനുള്ള അച്ഛന്റെ ബുദ്ധി കൊള്ളാം. പക്ഷേ ഈ സമാധാന കരാർ നടക്കൂല്ലച്ചോ. ശരീരത്തിൽ ജീവൻ നിൽക്കെ തന്നെ വലം കൈയും ഇടങ്കാലും ചത്ത് മരവിച്ചിട്ടും ഇനിയും എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ ഈ ആവേശത്തിന് മുന്നിൽ ഞാൻ തോൽക്കുമെന്ന് കരുതിയെങ്കിൽ നിനക്ക് തെറ്റി. ആ വെള്ളം അനത്തണ്ട ചാക്കോ. ഞാൻ നിർബന്ധിച്ചിട്ടാ ചാക്കോ വന്നത്. ക്ഷമിക്കണോ അച്ചോ, പൂർണ്ണ ആരോഗ്യവാന്മാരായ എന്റെ പിള്ളേർക്ക് കിട്ടിയ സമ്മാനം ഒരംഗവൈകല്യം വന്നിരിക്കുന്ന ഒരുത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ട ഗതികേട് എനിക്കും എന്റെ പിള്ളേർക്കും ഇല്ല അച്ചോ. ക്ഷണിച്ചു വരുത്തിയാളെ അപമാനിച്ചു വിടുന്നത് മര്യാദകേടാണ്. വേണ്ട അച്ചോ, എനിക്ക് വേണ്ടി ആരുടെ മുമ്പിൽ താഴണ്ട, ഞാൻ തിരിച്ചു പോയിക്കോളാം. നീ പൂർണ്ണ ആരോഗ്യവാനായി ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എൻ്റെ ഔദാര്യമുണ്ടെന്ന കാര്യം നീ മറക്കണ്ട. എൻ്റെ സൗഭാഗ്യങ്ങൾ നീ ഒന്നൊന്നായി തട്ടിയെടുത്തപ്പോഴും ചോരയോട്ടം നിലച്ച വലം കൈയും ഇടങ്കാലുമായി ഈ ഊന്നുവടിയിൽ പിന്നീടുള്ള ജീവിതം ജീവിച്ചു തീർക്കുമ്പോഴും ഇനി എൻ്റെ മുന്നിൽ ശത്രുവിൻ്റെ മുഖവുമായി നീ ഒരിക്കലും വരരുതെന്ന് മാത്രം എൻ്റെ മനസ്സിൽ പ്രാർത്ഥനയുണ്ടായിരുന്നുള്ളൂ. വേണ്ട, ആദ്യം മരിച്ച് ഈ ശരീരത്തിനോട് ആവേശം കാണിക്കണ്ട. എന്തിനും ഏതിനും ഉശിരുള്ള രാജ് ഒരു നാൾ നിന്റെ നേർക്ക് വരും. അപ്പൊ നീ അംഗം വെട്ട് ജയിക്കേ. അന്ന് ഈ ചാക്ക ഭൂമിയിലുണ്ടെങ്കിൽ നിന്നെ കാണാൻ വരും. ശേഷിക്കുന്ന കാലം നിന്റെ അടിമയായിട്ട് ജീവിക്കാൻ. പിന്നെ നീ എന്നെ അതിശയിപ്പിച്ചിറക്കി വിട്ടതുകൊണ്ടൊന്നും ചാക്കോ തോറ്റു എന്ന് കരുതണ്ട. ഇപ്പോഴും നിന്നേക്കാൾ എന്തുകൊണ്ട് യോഗ്യൻ ഞാൻ തന്നെയാ. പല്ലും നഖവും കൊഴിഞ്ഞാലും സിംഹമെന്ന് സിംഹം തന്നെടാ. പ്രായം തളർത്താത്ത വാക്കുകൾക്ക് ഇപ്പോഴും മൂർച്ചയേക്കാളേറെ ശൗര്യം. ഇപ്പളാ എന്നെ കാൽ കീഴിലാക്കാൻ ഒരുപാട് മോഹിച്ചു വന്നിട്ട് പരാജയം ഏറ്റുവാങ്ങാൻ മടിക്കുന്ന മനസ്സിന്റെ ഉള്ളിലൊരു പെടപെടപ്പ് ഇപ്പൊ എനിക്ക് നന്നായിട്ട് കേൾക്കാം. എന്തായാലും എന്റെ പിള്ളേർക്ക് സമ്മാനം കൊടുക്കാൻ ആഗ്രഹിച്ചു വന്നവനല്ലേ നീ, വെറുതെ മടങ്ങണ്ട. പക്ഷെ ഒരു കണ്ടീഷൻ, ഈ കാണുന്ന നാട്ടുകാർക്ക് മുമ്പിൽ വെച്ച് നീ എന്നെ തോൽപ്പിച്ചാൽ എന്റെ പിള്ളേർ നിന്റെ ഇന്ന് സമ്മാനം മേടിക്കും. അഥവാ നീ തോറ്റാൽ നിന്റെ ശേഷിക്കുന്ന ഇടം കൈ ഞാൻ എടുക്കും. എന്താ, മത്സരിക്കാൻ ചങ്കുറപ്പുണ്ടോ? ഇനിയും എന്നോടുള്ള വീറും വാശിയും നശിക്കാത്ത നിനക്ക് പാതി മരിച്ച എന്റെ പതനമാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ അതിനെതിരല്ല. നിന്റെ വാതുവെപ്പിന് ഞാൻ തയ്യാറാണ്. തോൽവി നീ ചോദിച്ചു വാങ്ങിയതാ. ഒരുപാട് മത്സരങ്ങൾ നിറഞ്ഞതാണ് ജീവിതം. പക്ഷെ ജീവിതത്തിനൊടുവിൽ എന്നും ദൈവവും മനുഷ്യനും തമ്മിലാണ് മത്സരിച്ചിട്ടുള്ളത്. അതിലെപ്പോഴും ദൈവം മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് നീ മറക്കണ്ട, അഹങ്കരിക്കണ്ട. ഈ വിജയത്തിന് ഒരു പകലിന്റെ ആയുസ് പോലും നിനക്ക് ഞാൻ തരില്ല.